ഭൂമി തകർന്ന് തരിപ്പണമായി മാറും. ഭൂകമ്പം ഉണ്ടാകും. ഇതാ സുൽസിലത്തിൽ ഭൂമി കിടുകിടാ പറയ്ക്കും. അള്ളാഹുവിന്റെ റസൂല് ലോകാവസാനത്തിന്റെ അടയാളം വന്നപ്പോ നബിതങ്ങൾ പറഞ്ഞു, കസ്റത്തി സിന വ്യഭിചാരം വർദ്ധിക്കും, കള്ളുകുടി വർദ്ധിക്കും, ഒക്കെ തുറത്തി സലാസിലു ഭൂകമ്പവും വർദ്ധിക്കും. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇത് രണ്ടും വർദ്ധിച്ച ഭൂകമ്പം വർദ്ധിക്കും. നബിതങ്ങൾ പറഞ്ഞ സിന അധികരിക്കും, വ്യഭിചാരം അധികരിക്കും, കള്ളുകുടി അധികരിക്കും, ഭൂകമ്പങ്ങളും അധികരിക്കും. അപ്പൊ ഇത് രണ്ടും ഉണ്ടായാൽ ഇദാ ലഹര ഫീ ഖൗമി സിനാ വൽ റിബാ അഹല്ലല്ലാഹു ബി അൻഫുസിഹിം അദാബ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ ഒരു സമൂഹത്തിൽ വ്യഭിചാരവും കള്ളുകുടിയും വർദ്ധിച്ചാൽ ആ സമൂഹത്തെ അല്ലാഹു ശിക്ഷക്കർഹരാക്കി മാറ്റുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്റെ സഹോദരങ്ങളെ, ഭൂകമ്പങ്ങൾ വർദ്ധിക്കുകയാണ്, ഭൂമി തകർന്നു പോവുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ ലോകാവസാനത്തിന്റെ അടയാളം പറഞ്ഞു. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, വഷ്ടത്തൽ ഹർറു, ചൂട് ക്രമാതീതമായി വർദ്ധിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ലോകാവസാനം അടുത്തു വരുമ്പോ ഓരോ വർഷം കഴിയുന്നതോടും ചൂട് ഇങ്ങനെ വർദ്ധിക്കാൻ തുടങ്ങും. വർദ്ധിച്ചു വർദ്ധിച്ചു വർദ്ധിച്ച അവസാനം മനുഷ്യന് ഭൂമിയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയെത്തും. ലോകാവസാനത്തിന്റെ അടയാളം വന്ന വഷ്ടത്തൽ ഹർറു, ചൂട് വർദ്ധിക്കും. എങ്ങനെയാ ചൂടുണ്ടാകുന്നത്? നമ്മൾ വെറുതെ വിചാരിച്ചിട്ട് പടച്ചോനെ ഇത് എന്തൊരു ചൂടാ അല്ലാഹുവേ, നമ്മളെ ചിലപ്പോ രാത്രി കിടക്കാൻ എന്തൊരു ചൂടാ പടച്ചോനെ, ഇത് പടച്ചോനായിട്ട് ഉണ്ടാക്കി തന്നതാ, ആരാ ചൂട് വർദ്ധിക്കാൻ കാര്യം? ചൂട് ക്രമാതീതമായിട്ട് വർദ്ധി. എങ്ങനെയാ ചൂടുണ്ടാകാ? സൂര്യന്റെ ചൂടാണ് ഭൂമിയിൽ ഉണ്ടാകുന്നത് അല്ലെ? സൂര്യന്റെ ചൂടാണ് ഭൂമിയിൽ ഉണ്ടാകുന്നത്. ഏതായാലും സൂര്യനല്ലാതെ വേറെ സാധനമില്ല ചൂടുണ്ടാക്കുന്നത്. എന്താ ഇത്രയും നാൾ ഇത്രയും ചൂടില്ലായിരുന്നത്? അതെന്താ? സൂര്യൻ ഇതേ ചൂട് അങ്ങനെ ഇത് അള്ള സൂര്യനെ പടച്ച അന്ന് പോലെ സൂര്യൻ ഇത്രയും ചൂടുണ്ട്. ആ ചൂട് ഭൂമിയിൽ എത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പഴെങ്ങനെ ചൂട് കൂടിയത്? ആകാശത്തിനൊരു ഗർഭപാത്രമുണ്ടായിരുന്നു, ആകാശത്തിനൊരു ഗർഭപാത്രമുണ്ടായിരുന്നു. സൂര്യന്റെയും ഭൂമിയിൽ താമസിക്കുന്ന മനുഷ്യന്റെയും ഇടയിലല്ലാഹു ഒരു പാളി വെച്ചിരുന്നു, ഓസോൺ പാളി. ഓസോൺ പാളി എന്നാണ് അതിന് പേര് പറയുക. ആ ഓസോൺ പാളിയിൽ സുഷിരം വീണപ്പോ സൂര്യന്റെ ചൂട് മനുഷ്യരിലേക്ക് നേരിട്ട് തട്ടാടെ, അൾട്രാ വയലറ്റ് രശ്മികൾ നേരിട്ട് തട്ടാടെ. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ എത്രയോ കാരുണ്യമുള്ളവനാണ്. എന്റെ മനുഷ്യൻ ഭൂമിയിൽ കിടക്കുകയാണ്, എന്റെ മനുഷ്യൻ ഭൂമിയിൽ താമസിക്കുകയാണ്, അവരിലേക്ക് നേരിട്ട് സൂര്യന്റെ ചൂട് തട്ടിയാൽ എന്റെ അടിമയ്ക്ക് പൊള്ളലേൽക്കും. അല്ലാഹുവേ, നീ എത്ര കാരുണ്യവാനാണ്, ഇത്ര കരുണ കാണിച്ചിട്ടും നിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ. എന്റെ അടിമകൾക്ക് ചൂട് തട്ടാതിരിക്കാൻ ഓസോൺ ലെയറിനെ ഇടയ്ക്ക് സൃഷ്ടിച്ചു. മനുഷ്യന്റെ ഫാക്ടറിയിലെ പുകവാതകങ്ങൾ, വിഷവാതകങ്ങൾ മനുഷ്യൻ തള്ളിവിട്ടപ്പോ ഈ ഓസോൺ ലെയറുകൾക്ക് വല്ലാതെ സുഷിരമുണ്ടായി. സഹോദരങ്ങളെ, മരങ്ങൾ വെട്ടി നശിപ്പിച്ചപ്പോ, കാടുകൾ മുഴുവനും വെട്ടി നശിപ്പിച്ചപ്പോ, സൂര്യപ്രകാശത്തെ തടഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങൾ മുഴുവനും മനുഷ്യൻ വെട്ടി നശിപ്പിച്ചപ്പോ, ഡിഫോറസ്റ്റേഷൻ നടക്കപ്പെട്ടപ്പോ, സൂര്യന്റെ ചൂടതാ ഓസോൺ ലെയറിന് ഗർഭപാത്രത്തിന് സുഷിരം വീണു. അതിലൂടെ സൂര്യന്റെ ചൂട് നേരിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് പതിച്ചപ്പോ, 6 ദിവസം പ്രായമുള്ള കൊച്ചുകുഞ്ഞു മുതൽ 66 വയസ്സുള്ള വൃദ്ധൻ വരെ മാരകമായ ക്യാൻസറിന്റെ അടിമകളായി RCCയിൽ കഴിയുകയാണ്. എങ്ങനെയാണ് സഹോദരങ്ങളെ ക്യാൻസർ വന്നത്? പുകവലിച്ചിട്ട് ക്യാൻസർ വന്നെന്ന് പറഞ്ഞിരുന്നു, മുറുക്കിയിട്ടാണ് ക്യാൻസർ വന്നതെന്ന് പറഞ്ഞിരുന്നു. 6 ദിവസം പ്രായമുള്ള കൊച്ചുകുഞ്ഞു എപ്പോഴാണ് പുകവലിച്ചത്? ആരാണവന് ബീഡിക്കുട്ടി കൊടുത്തത്? ആരാണവന് മുറുക്കാൻ വേണ്ടി അണ്ണാക്കിലേക്ക് പാക്കും വെട്ടിലയും ചുണ്ണാമ്പും മിശ്രിതം ചേർത്ത് വെച്ചത്? എങ്ങനെയാണ് 6 ദിവസം പ്രായമുള്ള കുഞ്ഞിന് ക്യാൻസർ പിടിച്ചത്? എന്റെ സഹോദരങ്ങളെ, വെറുതെയല്ല, സൂര്യന്റെ അൾട്രാ വയലറ്റ് രശ്മികൾ നേരിട്ട് തൊക്കിൽ പതിച്ചപ്പോ അത് മാരകമായ ക്യാൻസറിന് കാരണമാകുമ്പോ അല്ലാഹു മരിക്കുന്നത് വരെ നമ്മളെ ഓരോരുത്തരെയും കാത്തു നിർത്തിക്കുമാറാകട്ടെ. ഒരു ക്യാൻസർ രോഗിയെ കണ്ടുപോയി, കുടിക്കാൻ വെള്ളം എടുത്തു കൊടുത്തപ്പോ പറഞ്ഞു, ഇല്ല ഉസ്താദ്, എനിക്ക് പച്ചവെള്ളം കുടിക്കാൻ കഴിയില്ല, ഞാൻ വെള്ളം കുടിച്ചിട്ട് എത്രയോ വർഷങ്ങളായി. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി നിങ്ങൾക്ക് എന്ന് ചോദിക്കുമ്പോ ആ മനുഷ്യൻ വലത്തെ കവളിൽ ചേർത്ത് വെച്ച വെളുത്ത തോർത്തെടുത്തങ്ങ് മാറ്റുമ്പോ, സുബ്ഹാനല്ലാഹ്,
അല്ലാഹു മരിക്കുന്നത് വരെ കാത്തിരിച്ചിക്കട്ടെ. മോണയിൽ ക്യാൻസർ വന്നിട്ട് വലത്തെ കവളിന്റെ ഭാഗത്തൊരു പപ്പടത്തിന്റെ വലിപ്പത്തിന് മാംസം മുഴുവനും ഇരിഞ്ഞു മാറി ഒരു വലിയ ഗുഹയാണ് കാണുന്നത്. ഒരു ഗ്ലാസ് വെള്ളം വായിലൂടെ കുടിച്ചാൽ കവളിന്റെ ദ്വാരത്തിലൂടെ വെളിയിലോട്ട് പോകുന്ന ക്യാൻസർ രോഗി. മാരകമാണിത്, പടർന്നു പിടിക്കുകയാണ്, പടർന്നു പിടിക്കുകയാണ്. പണ്ട് രോഗങ്ങൾക്ക് ലക്ഷണമുണ്ടായിരുന്നു, ഇന്ന് രോഗങ്ങൾക്ക് ലക്ഷണമില്ല, രോഗങ്ങൾക്ക് ലക്ഷണമില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോയ സ്ഥാനാർത്ഥിയാണ്. രോഗാവസാനത്തെ കുറിച്ച് നന്നായിട്ട് ഗൗരവത്തോടെ പഠിച്ചുകൊള്ളുക. ഈ ഭൂമി അഹങ്കരിക്കാനുള്ളതല്ല, ഈ ഭൂമി മനുഷ്യ നിനക്ക് തെമ്മാടിത്തരം കാണിക്കാനുള്ളതല്ല. നിന്റെ സ്വാർത്ഥതയുടെ വളനിലമായി ഭൂമിയെ മാറ്റരുത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോയ സ്ഥാനാർത്ഥി വീട് വീടാന്തരം വോട്ട് ചോദിക്കുകയാണ്. സ്ഥാനാർത്ഥിക്ക് നിരന്തരമായ സംസാരമാണ്. വോട്ട് ചോദിച്ചുകൊണ്ട് നടന്നു പോയ സ്ഥാനാർത്ഥി ഒരു സ്ഥലത്തെത്തിയപ്പോൾ തൊണ്ടയ്ക്കൊരു വേദന വന്നു. അയാൾ വിചാരിച്ചു ഏറെ നേരം സംസാരിച്ചത് കൊണ്ടാണ്. രാത്രിയിൽ രോഗം കൂടുതലായി. നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുമ്പോ ഡോക്ടർ പറയുന്നു നിങ്ങളുടെ തൊണ്ടയിൽ ക്യാൻസർ ആണ്. തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുമ്പേ സ്ഥാനാർത്ഥിയുടെ ഫലം പ്രഖ്യാപിച്ചു. അവൻ ആറടി മണ്ണിലേക്ക് തിരിച്ചുപോയി, ആറടി മണ്ണിലേക്ക് തിരിച്ചുപോയി. ലക്ഷണമില്ലാത്ത രോഗങ്ങൾ പെരുകുന്നു. ആരാണ് മോനെ ഇതുണ്ടാക്കിയത്? മനുഷ്യൻ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളുടെ വൈകല്യങ്ങളാണ് അവന് തന്നെ പരീക്ഷണങ്ങളായി തിരിച്ചു വന്നത്. ഓസോൺ ലെയറുകൾക്ക് സുശിരം വീണപ്പോ, സൂര്യന്റെ മൂട് ക്രമാതീതമായി വർദ്ധിച്ചപ്പോ, സഹോദരങ്ങളെ ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ 196 രാജ്യങ്ങളുടെ തലവന്മാർ ഒരുമിച്ച് കൂടിയിട്ട് പറഞ്ഞു, കാർബൺ വാതകങ്ങൾ പുറന്തള്ളരുതേ, ചൂടിനെ നിയന്ത്രിക്കണേ, ചൂടിനെ നിയന്ത്രിക്കണേ. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും പറഞ്ഞു ചൂട് നിയന്ത്രിക്കണേ. എന്തിനാണ് ചൂട് നിയന്ത്രിക്കുന്നത്? മാലദ്വീപ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ സർക്കാർ പത്രസമ്മേളനം നടത്തിയത്, മന്ത്രിസഭാ യോഗം കൂടിയത് പസഫിക് മഹാസമുദ്രത്തിന്റെ അടിത്തട്ടിലാണ്. മന്ത്രിമാർ ഓക്സിജൻ മാസ്ക് വെച്ചിട്ട് പസഫിക് മഹാസമുദ്രത്തിന്റെ അടിത്തട്ടിൽ പത്രസമ്മേളനം നടത്തി, മന്ത്രിസഭാ സമ്മേളനം. നേപ്പാൾ സർക്കാർ മന്ത്രിസഭ കൂടിയത് ഹിമാലയത്തിന്റെ മുകളിലാണ്. എന്തിനെന്നറിയുമോ? പസഫിക് മഹാസമുദ്രത്തിന്റെ ജലനിരപ്പ് ഇപ്പോൾ നിൽക്കുന്നതിനേക്കാൾ ഒരടി കൂടി ഉയർന്നു കഴിഞ്ഞാൽ മാലദ്വീപ് എന്ന് പറയുന്ന രാജ്യം പിന്നീട് ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല. ഭീതിതമാണ് അവസ്ഥ. ലോകാവസാനം ഒരു വെളിപ്പാടകരെ, അതേ സഹോദരങ്ങളെ, ഒരു വെളിപ്പാടകരെയാണ്. ഈ പസഫിക് മഹാസമുദ്രത്തിന്റെ ജലനിരപ്പ് ഒരടി കൂടി ഉയർന്നു കഴിഞ്ഞാലും മാലദ്വീപ് പിന്നെ ഉണ്ടാവുകയില്ല, വെള്ളത്തിന്റെ അടിയിലാണ്. ഒരു രാജ്യത്തിലെ ജനങ്ങൾ മുഴുവനും മഹാസമുദ്രത്തിന്റെ ജലനിരപ്പ് നോക്കിയിരിക്കുമ്പോ, ജപ്പാനിലേക്ക് സുനാമി തകർത്താടുമ്പോ, സഹോദരങ്ങളെ, സൂര്യന്റെ ചൂട് നേരെ ഹിമാലയ പർവ്വതത്തിലടിക്കുന്നു, അതിലെ മഞ്ഞ് കണികകൾ മുഴുവനും ഉരുകി വെള്ളമാകുന്നു. ആ ഉരുകുന്ന വെള്ളം പസഫിക്കിലേക്ക് പതിക്കുകയാണ്. ചൂട് കൂടിയിട്ട് മഞ്ഞുമലകൾ ഉരുകുകയാണ്. ആ ഉരുകുന്ന വെള്ളം സമുദ്രത്തിലേക്ക് പതിക്കുകയാണ്. ആ വെള്ളം നിറഞ്ഞിട്ട് സമുദ്രത്തിന്റെ ജലനിരപ്പെങ്ങാനും ഉയർന്നാൽ പിന്നെ മാലദ്വീപ് എന്ന് പറയുന്ന ഒരു രാജ്യവും ജനങ്ങളും കടലിന്റെ അടിയിൽ മുങ്ങിച്ചാകുമെങ്കിൽ അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അവരും നമ്മുടെ സഹോദരങ്ങളല്ലയോ? എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയുമോ? അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ പറയട്ടെ. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, അല്ലാഹു പറഞ്ഞു ഈ പ്രപഞ്ചത്തെ ഞാൻ സൃഷ്ടിച്ചിരിക്കുകയാണ്, ഈ പ്രപഞ്ചത്തെ ഞാൻ ഒരു തുലാസ് പോലെ സന്തുലിതാവസ്ഥയിൽ നിർത്തിയിരിക്കുകയാ. തുലാസ് പോലെ, തുലാസിന്റെ തട്ട് കണ്ടിട്ടുണ്ടോ? ഏറ്റക്കുറവില്ലാത്ത തുലാസ് പോലെ, ഒരു പ്രശ്നവുമില്ലാതെ ഞാൻ ഇതിനെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, അല്ലാഹു തുലാസിന്റെ സന്തുലിതാവസ്ഥ പോലെ നന്നായിട്ട് പടച്ചു വെച്ചിരിക്കുകയാ. ശ്രദ്ധിച്ചു കേൾക്കണേ, നിങ്ങൾ ആരും ഇതിന്റെ അടയാളങ്ങളാവരുത് എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്ന് 14,95,97,906 കിലോമീറ്റർ മുകളിലാണ് സൂര്യൻ നിൽക്കുന്നത്. ആ സൂര്യൻ ഇപ്പോൾ നിൽക്കുന്നതിനേക്കാൾ 1 കിലോമീറ്റർ എങ്ങാനും മുകളിലാണ് നിൽക്കുന്നതെങ്കിൽ, ഇപ്പോഴത്തേക്കാൾ 1 കിലോമീറ്റർ കൂടി മുകളിലാണ് നിൽക്കുന്നതെങ്കിൽ, ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകുകയാണ്, ഈ ഭൂമിയുടെ മുകൾ ഭാഗം മുഴുവനും മഞ്ഞ് കണങ്ങൾ കൊണ്ട് ആവരണം ചെയ്തു പോകും. ഈ ഭൂമി മുഴുവനും മഞ്ഞിന്റെ മുകളിലായിരിക്കും. ഒരു സസ്യം പോലും നടാൻ കഴിയുകയില്ല. മറിച്ച്
ഇപ്പോൾ നിൽക്കുന്നതിനേക്കാൾ 1 കിലോമീറ്റർ താഴെയാണെങ്കിലോ ഈ ഭൂമിയിൽ ചൂട് കാരണത്താൽ കിടക്കാൻ പറ്റില്ല. ഒരു സസ്യം പോലും മുളക്കുകയില്ല. 1 കിലോമീറ്റർ മുകളിലാണെങ്കിൽ ഹിമപാടങ്ങൾ സ്ഥാനം പിടിക്കും. 1 കിലോമീറ്റർ താഴെയാണെങ്കിലോ കത്തിക്കരിഞ്ഞു പോകും. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, പൊന്നുമോനെ ചിന്തിക്കുമോ? 1 കിലോമീറ്റർ മുകളിലല്ല, 1 കിലോമീറ്റർ താഴെയല്ല. ആശാരി തന്റെ ചെവിയുടെ ഭാഗത്തിരിക്കുന്ന പെൻസിൽ എടുത്ത് സ്കെയിൽ കൊണ്ട് അളന്നു വെച്ചതുപോലെ ജാമിതീയ കണക്കിനെ പോലും തോൽപ്പിച്ചിട്ട് ഇത്ര കൃത്യമായിട്ട് സൂര്യനെ ഫിറ്റ് ചെയ്തതാരാ? ഇത്ര സുന്ദരമായിട്ട് സൂര്യനെ ഒട്ടിച്ചു വെച്ചതാരാ? ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ. ഇത്ര കൃത്യമായി വെച്ചിട്ട് അള്ളാഹു ഒരു ബോർഡും ഫിറ്റ് ചെയ്തു. അത് ഖുർആനിൽ തന്നെ വായിക്കുക. അള്ളാഹു പറഞ്ഞു, ഞാൻ ഇതിനെയെല്ലാം നന്നാക്കി വെച്ചിരിക്കുകയാണ്. വലാ തുസ്ദു ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹാ. ഈ ഭൂമിയെ ഞാൻ നന്നാക്കി വെച്ചതിന് ശേഷം മനുഷ്യ നീയായിട്ടതിന് കുഴപ്പമുണ്ടാക്കരുത്. ഞാൻ ഇതിനെ നന്നായിട്ട് നിനക്ക് ജീവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നീയായിട്ടതിൽ കുഴപ്പമുണ്ടാക്കരുത്. ഇനി നീയായിട്ടതിൽ കുഴപ്പമുണ്ടാക്കരുത്. അല്ലാഹു ഒരു ബോർഡും വെച്ചു. എന്താ ബോർഡ്? ഞാൻ കൃത്യമായി വെച്ചിട്ടുണ്ട്. വലാ തുഫ്സിദു ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹ. ഖുർആൻ ഇത് പറയണ സഹോദര ലോകത്തോട്. എന്തിനാ ഖുർആനും വെച്ചിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്നത്? എന്തിനാ ഖുർആൻ? എന്തിനുള്ളതാ ഇത്? ഖുർആനാണെന്ന് ലോകത്തോട് പറയണം. ലോകത്തോട് പറയണം. അള്ളയാണ് പറഞ്ഞത് കൃത്യമായി. 1 കിലോമീറ്റർ മുകളിലും അല്ല, 1 കിലോമീറ്റർ താഴെയല്ല. സ്കെയിൽ വെച്ച് അളന്നത് മാറി സൂര്യനെ കൊണ്ട് വെച്ചു. എന്നിട്ട് അള്ള പറഞ്ഞു, ത്രാസ് പോലെ വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളായിട്ട് കുഴപ്പമുണ്ടാക്കരുത്. അള്ളാഹു കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഉണ്ടാക്കിയ കുഴപ്പം എന്താ? ഭൂകമ്പം വലുതാകുന്നു, സൂര്യന്റെ ചൂട് വർദ്ധിക്കുന്നു, വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാകുന്നു, വേലിയേറ്റം ഉണ്ടാകുന്നു, തകർന്ന് തരിപ്പണമാകുന്നു, ജപ്പാൻ മാറുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താ കാരണം? എന്താ കാരണം? നമ്മൾ പ്രശ്നമുണ്ടാക്കി. നമ്മൾ എന്ത് ചെയ്തു? കുന്നുകൾ മുഴുവൻ ഇടിച്ചു നിരത്തി, സർവ്വതും ഇടിച്ചു നിരത്തി, പർവ്വതങ്ങൾ മുഴുവൻ ഇടിച്ചു നിരത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഫ്ലാറ്റ് വേണത്. ഫ്ലാറ്റ് വേണതപ്പോ നമ്മൾ എന്ത് ചെയ്തു? സഹോദരങ്ങളെ, നമുക്കറിയാം പർവ്വതം എന്ന് പറഞ്ഞാൽ എന്താ? പർവ്വതത്തെ ഞാൻ ഭൂമിക്ക് ആണിയാക്കി വെച്ചിരിക്കുകയാണ്. അല്ല പറഞ്ഞു, പർവ്വതം എന്ന് പറഞ്ഞ ആണിയാ. നമ്മളൊരു സാധനം കൊണ്ടുപോയി ഭിത്തിയിൽ തൂക്കുമ്പോ അതിനകത്ത് ആണി അടിച്ചെന്ന് പോകും ഇല്ലേ? ആണി ഉരുകഴിഞ്ഞ താഴെ വീടും. പർവ്വതം ഭൂമിയുടെ ആണിയാണ്. ആണി ഉരുകഴിഞ്ഞ കുന്നുകൾ മുഴുവൻ അടിച്ച് പരത്തിക്കഴിഞ്ഞ എന്റെ സഹോദരനെ, നമുക്ക് എല്ലാവർക്കും അറിയാം ഭൂമി ഇരിക്കുന്നത് വെള്ളത്തിന്റെ മുകളിലാണ് അല്ലേ? വെള്ളത്തിന്റെ മുകളിൽ കിടക്കുന്ന ഒരു വസ്തു എപ്പോഴും ആടും. സയൻസ് പഠിക്കുന്ന കുട്ടികളുണ്ടാവില്ല ഇവിടെ? വെള്ളത്തിന്റെ മുകളിൽ, ആ വെള്ളത്തിന്റെ മുകളിൽ കിടക്കുന്ന ഒരു ഭൂമി ഭൂമി ആടും. അപ്പൊ ഇദാ സുൽസിലത്തിൽ, മനസ്സിലാകണുണ്ടോ? ഇദാ സുൽസിലത്തിൽ ഭൂമി കിടുകിട വരക്കും എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ആണി മുഴുവൻ ഊരി ഊരിക്കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിന്റെ മുകളിൽ കിടക്കുന്ന ഒരു സാധനം ഇപ്പൊ മനസ്സിലായോ? അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, അക്കിരിമുൽ അർള, ഭൂമിയെ നിങ്ങൾ ബഹുമാനിക്കണേ, ഫഇന്നഹ ഉമ്മുക്കും, ഭൂമി നിങ്ങളുടെ ഉമ്മയാ. ഇസ്ലാമിനെ സംബന്ധിച്ചോളം ഭാരതമാതാ എന്ന് പറയുന്ന സങ്കല്പമല്ല, ലോകം മുഴുവനും നമ്മുടെ മാതാവാണ്. റസൂലുള്ള പറഞ്ഞു, അക്കിരിമുൽ അർള, ഈ ഭൂമിയെ നിങ്ങൾ ബഹുമാനിക്കണം, ഫഇന്നഹ ഉമ്മുക്കും, ഈ ഭൂമി നിങ്ങളുടെ ഉമ്മയാണ്. ഉമ്മയുടെ ശാപം കിട്ടിയാ പിന്നെ ജീവിതത്തിൽ കിട്ടുമോ? ഈ ഭൂമി നിങ്ങളുടെ ഉമ്മയാണ്. ഉമ്മയുടെ ശാപം കിട്ടിയാ പിന്നെ ജീവിതത്തിൽ കിട്ടുമോ? ഉമ്മാന്റെ ശാപം കിട്ടിയാ പിന്നെ ജീവിക്കുവോ? ലോകാവസാനം വെളിപ്പാടുകൾ എടുക്കാനുള്ള കാരണം എന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അക്കിരിമുല്ലറലായി, ഭൂമിയെ നിങ്ങൾ ബഹുമാനിക്കണേ. അള്ളാഹു ആണിയായി തടിച്ചു വെച്ച പർവ്വതങ്ങളെ മുഴുവനെ തരിച്ച് നിരമ്പരാക്കി ജീവിക്കാനുള്ള പണമുണ്ടാകുന്ന മോഹത്തിന്റെ പേരിൽ നിങ്ങൾ അടിച്ചു തകർക്കരുത്. ഈ ഭൂമിയുടെ ബാലൻസിനെ നിങ്ങൾ തെറ്റിച്ചു കളയരുത്. കെസിബി കൊണ്ടുവന്നെല്ലാം ഉഴുതുമറിച്ചിട്ട് പോക്കറ്റിൽ പൈസ വീർപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കരുത്. സഹോദരങ്ങളെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു ജനതയല്ല നശിപ്പിക്കാനുള്ള കാരണം അവര് ഫ്ലാറ്റ് പണിതതാ. കേട്ടോ, അല്ലാഹുവിന്റെ ഖുർആൻ കേൾക്കുക. ഞാനല്ല ഖുർആനാണ് പറയുന്നത്. വദുഖുറു ഇദ് ജഅലകും ഖുലഫാ മിൻ ബഅദി ആദിൻ വബവ്വഅകും ഫിൽ അർളി തത്തഖിദൂന മിൻ സുഹൂരിഹാ ഖുസൂറാ വതൻഹിതൂന മിൻ ജിബാലി ബുയൂതാ ഫദുഖുറു അലാ അല്ലാഹി വലാ തഅതൗ ഫിൽ അർളി മുസ്ലിദീ.
ലോകത്തോട് പറഞ്ഞു കൊടുക്കണം. ഇത് എനിക്ക് മാത്രം ജീവിച്ചാൽ മതി, എനിക്ക് കോടികൾ ഉണ്ടാക്കണമെന്ന ആഗ്രഹത്തോടെ ആരെ പറ്റിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല ജീവിതത്തിന് നെട്ടോട്ടം ഓടുമ്പോ അല്ല പറയുന്നു വധുക്കുറു നിങ്ങൾ ഓർക്കണേ. ഇത് ആദിന് ആദ് ഗോത്രം തകർന്നതിന് ശേഷം നിങ്ങളെ ഞാനല്ലേ ഭൂമിയിൽ കൊണ്ടുവന്നത്, അത് സമൂത് ഗോത്രമായിരുന്നു. അല്ല പറഞ്ഞു നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം തന്നപ്പോ നിങ്ങൾ ഈ ഭൂമിയിൽ ബംഗ്ലാവുകൾ പണിതപ്പോ, കുസൂറ നിങ്ങളെ ഫ്ലാറ്റുകൾ പണിതപ്പോ, അള്ളാഹുവിന്റെ ഖുർആൻ അർത്ഥം വീടെന്നല്ല, കുസൂറ കുസൂറ നിങ്ങൾ കൊട്ടാരങ്ങൾ പണിതുയർത്തിയപ്പോ, ഇതിലെ മന്ദിരങ്ങൾ നിങ്ങൾ ഭൂമിയുടെ മുകളിൽ പണിതുയർത്തിയപ്പോ, പാറക്കെട്ടുകൾ തുറന്നു മാറ്റിയിട്ട് നിങ്ങൾ വീട് പണിയാൻ തുടങ്ങിയപ്പോ, ഭൂമിയെ തകർത്ത് തരിപ്പണമാക്കി ഫ്ളാറ്റ് പണിതപ്പോ, പർവ്വതങ്ങളെ തുറന്ന് മാറ്റിയിട്ട് വീട് പണിതപ്പോ, അള്ളാഹു നിങ്ങളെ ഈ ലോകത്ത് നിന്ന് തുടച്ചു മാറ്റിയില്ലേ? എന്നിട്ട് അല്ല പറഞ്ഞു ഫദുക്കുറു ആലാ അല്ലാ, അല്ലാന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ വിസ്മരിക്കരുത്, അല്ലാന്റെ അനുഗ്രഹങ്ങളെ തള്ളിക്കളയരുത്. വലാ തഅ്തൂ ഫിൽ അർളി മുഫ്സിദീ, ഈ ഭൂമിയിൽ നിങ്ങൾ കുഴപ്പം വിതയ്ക്കരുത്. ആരോടാ? സമൂത് ഗോത്രത്തോടാണ് പറഞ്ഞത്. എന്റെ സഹോദരങ്ങളെ, സമൂത് ഗോത്രം ചെയ്ത പാപം എന്താ? ജപ്പാർ ഒരിക്കൽ കൂടി കടന്നു വരട്ടെ, സമൂഹത്തിന്റെ ചിന്തകളെ കടന്നു വരട്ടെ. സമൂത് ഗോത്രം ചെയ്ത തെറ്റെന്താണെന്നറിയുമോ? മരണം വരുമെന്ന് ഓർമ്മയില്ലാട്, മരിച്ചിട്ട് നാളെ കബറിൽ കിടക്കേണ്ടതാണെന്നുള്ള ഓർമ്മയില്ലാട്. ശ്രദ്ധിച്ചു കേൾക്കും മുസ്ലിമേ, ശ്രദ്ധിച്ചു കേൾക്കും മുസ്ലിമേ, നാളെ കബറിൽ പോയി കിടക്കേണ്ടവരാണ്, ആറടി മണ്ണിൽ കിടക്കേണ്ടവനാണ്. ഈ ഭൂമിയിൽ കാലാകാലം താമസിക്കാൻ കഴിയില്ല, ഒരു ദിവസം മരിക്കേണ്ടവരാണ്, ആറടി മണ്ണെന്ന കബറിൽ കിടക്കേണ്ടവനാണെന്നുള്ള ഓർമ്മയില്ലാട്. കാലാകാലം ഈ ഭൂമിയിൽ താമസിക്കാനുള്ളവനാണെന്നുള്ള തോന്നലോട് കെട്ടിടങ്ങൾ പണിതപ്പോ, അള്ളാഹനെ മറന്നിട്ട് മരണത്തെ മറന്നപ്പോ, അല്ല പറഞ്ഞു വേണ്ട, അല്ല പറയാണ് പേമാരി ആഞ്ഞു പേടു, കൊടുങ്കാറ്റാഞ്ഞു വീശി, ഒരു ജലപ്രളയത്തിന്റെ നടുവിൽ ആ സമൂഹത്തെ മുഴുവനും അല്ലാഹു തുടച്ചു മാറ്റിയപ്പോ, എന്തിനാ തുടച്ചു മാറ്റിയത്? അള്ളാഹനെ മറന്നിട്ട്, കബറിനെ മറന്നിട്ട് വലിയ വീട്ടിൽ താമസിച്ചപ്പോ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ദേശീയ പാതയിലൂടെ ഒന്ന് സഞ്ചരിച്ച കേരളത്തിലെ ഏറ്റവും ചെലവേറിയ വീടിന്റെ ഉടമ മുസ്ലിം അല്ലയോ? മുഗൾ രാജവംശത്തിന്റെ ശില്പചാതുരിയെ പോലും തോൽപ്പിക്കുന്ന ബഹുനില കെട്ടിടങ്ങൾ നമ്മുടെ ഇടയിൽ സ്ഥാനം പിടിക്കുമ്പോ, മുസ്ലിമേ, അല്ലാ ഒരു സമൂഹത്തെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റിയത് അവര് ഫ്ളാറ്റുകൾ കെട്ടിപ്പൊക്കിയപ്പോഴാണ്. എല്ലാ ഫ്ളാറ്റിന് വേണ്ടിയുള്ള മോഹം, റിയാലിറ്റി ഷോയ്ക്ക് വേണ്ടിയുള്ള മോഹം, വേണ്ട വേണ്ട, ഇത് കിയാമത്ത് നാളിന്റെ അടയാളമാണ്. ലോകത്തെ അമ്പര ചുണ്ടികളായി കെട്ടിപ്പൊക്കുന്ന ഫ്ളാറ്റ് സമുച്ചയങ്ങൾ അതൊരു സമൂഹത്തിന്റെ പതനകഥ പറയുന്നതാണ്. അതുകൊണ്ട് ഭൂമിയെ നിങ്ങൾ നോവിക്കരുത്, ജെ സി ബി കൊണ്ട് ഉടുതുമറിക്കരുത്, ഈ ഭൂമിയെ നിങ്ങൾ ബഹുമാനിക്കണേ. ഉമ്മുക്കും ഈ ഭൂമി നിങ്ങളുടെ ഉമ്മയാണ്, ഉമ്മയുടെ ശാപം കിട്ടിയാ പിന്നെ മോനെ നീ ഗതി പിടിക്കില്ല, നീ ഗതി പിടിക്കില്ല, ഈ ഭൂമി നിന്നെ തകർത്ത് കളയും. ഇതാ സിൽസിലത്തിൽ ഈ ഭൂമി കിട്ടുകിടാ വിറക്കുകയാണ്, അതിന്റെ ആണി പണിച്ചൂരിയത് നീയല്ലയോ, അതുകൊണ്ടല്ലയോ അത് വിറക്കുന്നതെന്ന് അല്ലാന്റെ വിശുദ്ധ ഖുർആൻ. അല്ലാഹു ഈ ലോകത്തെ മുഴുവനും നശിപ്പിക്കാനുള്ള അവസ്ഥയിലാണ്. ഒരു സുനാമി ആഞ്ഞു വീശിയപ്പോ ജപ്പാൻ 4-8 അടിയാണ് നീങ്ങിപ്പോയത്, ഭൂഗോളം മുഴുവനും 4 അടിയാണ് നീങ്ങിപ്പോയത്. സഹോദരങ്ങളെ, നീങ്ങി എന്ന് പറഞ്ഞാൽ അത് ചുരുങ്ങാൻ തുടങ്ങുകയാണ്. ശാസ്ത്രത്തിന്റെ കണക്കനുസരിച്ച് ഒരു 10-60 വർഷം 600 വർഷം കൂടി കഴിഞ്ഞാൽ ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പകുതിയെ കാണുകയുള്ളൂ. മലേഷ്യ ഇപ്പോൾ നിൽക്കുന്നിടത്ത് മാറാൻ തുടങ്ങും. ഈ ഭൂമി ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് ശാസ്ത്രം പറയുമ്പോ, ഈ ഭൂമി ചുരുക്കി കൊണ്ടിരിക്കുകയാണ്. 14 നൂറ്റാണ്ട് മുമ്പ് ഖുർആൻ പറഞ്ഞു, അവലം യറു അന്നാ നഅ്തില്ലറള നങ്കുസുഹാ മിൻ അത്രാഫിഹാ, അവലം യറു ഖിയാമത്ത് നാളിനെ നിഷേധിക്കുന്ന സത്യനിഷേധികൾ കാണുന്നില്ലേ? അന്നാ നഅ്തില്ലറള, ഈ ഭൂമിയെ ഞാൻ ആക്കുകയാണ്, നങ്കുസുഹാ മിൻ അത്രാഫിഹാ,
അതിന്റെ സൈഡിൽ നിന്ന് ഈ ഭൂമിയെ ഞാൻ ചുരുട്ടിക്കൊണ്ടുവരികയാ. അല്ല പറയുന്നു, ഞാൻ ഇതിനെ ചുരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ചുരുട്ടി ചുരുട്ടി വന്നിട്ട് ശാസ്ത്രം ഇപ്പോഴാണ് പറയുന്നത്, ഈ ഭൂഗോളത്തെ അല്ലാഹു ചുരുട്ടുകയാണ്. ചുരുട്ടി കുരുട്ടി എന്ന് വന്നു കഴിയുമ്പോ അവസാനം നടുക്ക് നിൽക്കുന്നവൻ മുഴുവനെ ചുരുട്ടിയതിന്റെ ഇടയിൽ കിടന്ന് പെടപെടാ പെടയുന്ന ദിവസമാ ഖിയാമത്ത് നാളെന്ന് തിരിച്ചറിയുമ്പോ. ഇന്നലെ നിർത്തിയെടുത്തേക്ക് വീണ്ടും ഞാൻ തിരിച്ചു പോകട്ടെ. സഹോദരങ്ങളെ, പ്രശ്നം വിശാലമാണ്, ഏറെ പറയാൻ എന്റെ സമയം എന്നെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അറിഞ്ഞുകൊള്ളുക, ഖുർആൻ സാക്ഷ്യപ്പെടുത്തി, ഹദീസ് സത്യാവസ്ഥയിലെത്തിച്ചു, ശാസ്ത്രവും പറയുന്നു ലോകം അവസാനിക്കാൻ പോകുന്നു, ലോകം അവസാനിക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് സ്റ്റീഫൻ ഹോക്കിംഗ് വീൽ ചെയറിൽ ഇരുന്നിട്ട് പറഞ്ഞത്, ലോകാവസാനം അടുത്തിരിക്കുകയാ. രണ്ട് കാരണമാണ്, ഒന്ന് ആണവ വികിരണമാണ്, മറ്റൊന്ന് ആഗോള താപനമാണ്, വർദ്ധിച്ചു വരുന്ന ചൂടാണ്. രണ്ടാമത്തേത് ആണവ വികിരണങ്ങളാണ്.